ഹായ് ഫ്രണ്ട്സ്, ഗ്രേസ് ആൻഡ് ഇൻഫോ സിസ്റ്റത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെന്ന് പറയുന്നത് ഇമ്പെക്സിൻ്റെ ഒരു ഹോം തിയേറ്ററാണ്. ഓക്കെ, ഇത് നോട്ട് പവർ ഓൺ ആയിരുന്നു വരുന്ന സമയത്ത്. ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടുത്തെ 5 വോൾട്ട് സ്റ്റേജിലേക്ക് പോകുന്ന ഈ ലോ വാല്യൂ റെസിസ്റ്റർ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ ഒരു നെഗറ്റീവ് സപ്ലൈ അങ്ങ് അകത്തോട്ടിരിക്കുകയായിരുന്നു. അതിനെ കറക്റ്റ് ചെയ്തു. പിന്നെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത്, നമ്മുടെ ഇതിനകത്ത് വരുന്ന പ്രധാനമായിട്ട് എന്തായിരുന്നു എൻ്റെ വിഷയം, ഇതിനകത്ത് വരുന്ന ഈ ഒരു USB-യും കാർ റീഡറിനെ അകത്ത് 2 ക്രിസ്റ്റലുകളുണ്ട്. 2 ക്രിസ്റ്റലുകൾ ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. ആ 2 ക്രിസ്റ്റലും മാറി. അതാണ് പ്രധാന കംപ്ലയിൻറ്റ്. ഇപ്പോൾ എല്ലാം പവർ ഓൺ ആവുന്നുണ്ട്, എല്ലാം പക്ക വർക്കിംഗ് ആണ്. പവർ കൊടുത്തിട്ടുണ്ട്, പവർ ഓൺ ചെയ്ത് നോക്കാം. പെർഫെക്റ്റ് വർക്കിംഗ്. നമുക്കൊന്ന് ഏതിലോട്ടാണ് പ്രോലോജിക്ക് ഓൺ ചെയ്തു FM-ലേക്ക് ഇടാം. മോഡ് ഏതാണ്? മോഡ് ഇൻപുട്ട് FM. ഈ ഷോർട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. താങ്ക് യു ഫ്രണ്ട്സ്.